ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന രണ്ട് പൂവൻ കോഴികളിൽ ഈ ബ്ലാക്ക് കളറിലുള്ള പൂവൻ കോഴിയെ വാങ്ങുന്ന ഒരു വീഡിയോ ആണ്. അതിനുശേഷം നമ്മൾ അൺബോക്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. എന്തുവാ മോൻ്റെ ഉദ്ദേശം എന്ത്? തുറക്കരുത്. ഏത് കിളിയാ? പ്രാവാണോ? കോക്ടെയിൽ. അപ്പം നമുക്ക് ഓപ്പൺ ആക്കാം. അപ്പം നീ ഉദ്ദേശിക്കുന്നത് ഹലോണി. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന പൂവൻ കോഴിയെ അൺബോക്സ് ചെയ്തതിന് ശേഷമുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്.